శ్రీ జయశంకర్ ഇത്ര ലളിതമായി സഞ്ചരിക്കാൻ കേരള മന്ത്രിസഭയ്ക്ക് വേണ്ടി ഒരുക്കിയ ഒരു ബസ്സിനെയാണ് ശ്രീ ജയശങ്കർ അടക്കം ആക്ഷേപിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് ദൃശ്യങ്ങളിലൂടെയാണെങ്കിലും ശ്രീ ജയശങ്കർ കണ്ടു, ഞങ്ങളുടെയൊക്കെ പ്രതിനിധികൾ അവിടെ കയറി കണ്ടു. മുഖ്യമന്ത്രിയുടെ ബസ്സിനെ അപമാനിച്ചവർ കേരളത്തോടും മന്ത്രിസഭയോടും മാപ്പ് പറയണോ? അല്ല, ഞാനിപ്പോൾ മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ മാപ്പ് പറയാൻ പോകുന്നത് ഈ അടുത്ത കാലത്ത് ദിവംഗതനായ ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ നേതാവിനോടാണ്. അദ്ദേഹം കേരളത്തിലെ 14 ജില്ലകളിൽ ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ ഒരു തഹസീൽദാർ ചെയ്യേണ്ട ജോലി അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട ജോലി കേരള മുഖ്യമന്ത്രി ചെയ്യുന്നതിൻ്റെ സാങ്കത്യമാണ് ചോദ്യം ചെയ്തത്. കാരണം മുഖ്യമന്ത്രിയുടെ ജോലി അതല്ലല്ലോ. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലിരുന്ന് ഫയലുകൾ നോക്കേണ്ട ആളാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടെയാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്, അല്ലാതെ ജില്ലാ ആസ്ഥാനത്തല്ല എന്ന് പറഞ്ഞ ആളാണ്. താത്വികമായിട്ട് അല്ലെങ്കിൽ ഭരണശാസ്ത്രപരമായിട്ട് ഞാൻ പറഞ്ഞത് ശരിയാണ്, അതിലിപ്പോൾ തെറ്റില്ല. പക്ഷേ ഈ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യൻ കാലത്ത് 7 മണി മുതൽക്ക് പിറ്റേ ദിവസം പുലർച്ചെ 9 മണി വരെ ഉറങ്ങാതെ, മൂത്രമൊഴിക്കാൻ പോലും പോകാതെ ഇരുന്ന ഇരിപ്പിൽ ജനങ്ങളുടെ പരാതികൾ കേൾക്കുകയോ അതിന് അദ്ദേഹത്തെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള പരിഹാരം ഉണ്ടാക്കി ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? 20 മുഖ്യമന്ത്രിയും 19 ആ മന്ത്രിമാരും, രണ്ടുപേരുടെ കാലാവധി കഴിയാൻ പോവുകയാണ്, അഹമ്മദ് ദേവർഗോഹിലും അതുപോലെ നമ്മുടെ ആൻ്റണി രാജ്. ഇങ്ങനെ ഒരു വലിയ സംഘം ഒരു ഉല്ലാസയാത്രയായിട്ട് പണ്ട് സ്കൂളിൽ നിന്ന് കുട്ടികളെ എക്സ്കർഷൻ കൊണ്ടുപോകുന്നതുപോലെ ബാംഗ്ലൂർ മൈസൂർ ഊട്ടി ഒക്കെ പോകുന്ന പോലെ ഇവർ നാട് ഊട്ടിക്ക് സഞ്ചരിച്ച് 140 മണ്ഡലത്തിലും ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിന് പരിഹാരം ഉണ്ടാക്കാൻ പോകണം. ഒന്ന് ആലോചിച്ചു നോക്കും. അപ്പോൾ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ച് നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തെ വിമർശിച്ചവരെല്ലാവരും അദ്ദേഹത്തോട് പരലോകത്തിരിക്കുന്ന ഉമ്മൻചാണ്ടിയോട് ഇന്ന് മാപ്പ് ചോദിക്കേണ്ട ദിവസമാണ്. ഞാൻ അതിനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹം എത്ര മഹാനായിരുന്നു അല്ലെങ്കിൽ അത്ര അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്ര വലുതായിരുന്നു നമ്മൾ മനസ്സിലാക്കണം ഇപ്പോഴാണ്. കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ചെയ്തിട്ടില്ല. ഒരു അതുകൊണ്ട് ബാലം പറഞ്ഞ് ശരിയാണ്, ഇത് മ്യൂസിയത്തിൽ വെക്കേണ്ട വണ്ടിയാണ്. കാരണം ഇന്ത്യയിലെ ഇപ്പോൾ 28 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തും ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ഒരു മന്ത്രിസഭയും ഇതുപോലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കാനും ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാനും വേണ്ടി മന്ത്രിസഭ ഒന്നടങ്കം പോയ ചരിത്രം ഉണ്ടായിട്ടില്ല. പണ്ട് NT രാമറാവു ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, അത് 1984 സമയത്താണ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഗവർണർ രാംലാലിനെ ഉപയോഗിച്ച് പിരിച്ചുവിട്ട സമയത്ത്, അന്ന് അദ്ദേഹം ജനങ്ങളെ ഇളക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി എന്ന് സംശയിച്ച ആ ജനപ്രീതി വീണ്ടെടുക്കാൻ വേണ്ടി രഥയാത്ര നടത്തിയിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ഒരു വാഹനമായിരുന്നു, അത് രഥമായിട്ട് കൺവെർട്ട് ചെയ്ത് രഥയാത്ര നടത്തി. അതാണ് ചൈതന്യ രഥം എന്ന് പറയുന്നത്. അദ്വാനിയുടെ രഥയാത്രയ്ക്ക് മുമ്പ് ആദ്യം ഈ ഇന്ത്യ രാജ്യത്ത് രഥയാത്ര നടത്തിയ രാമറാവു. പക്ഷേ രാമറാവു പോലും കൂടെ പോയപ്പം കൂടെ മന്ത്രിമാരെ കൊണ്ടുപോയില്ല. കാരണം മന്ത്രിമാർ സെക്രട്ടേറിയറ്റിൽ ഇരിക്കണമല്ലോ, ഹൈദരാബാദിൽ കുറച്ച് പേര് വേണമല്ലോ ഫയൽ നോക്കാനായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ. അങ്ങനെ മന്ത്രിമാരെ സെക്രട്ടേറിയറ്റിൽ ഇരുത്തിയിട്ടാണ് രാമറാവു പോലും ആ രഥയാത്രയ്ക്ക് പോയത്. ഇതങ്ങനെയല്ല, എല്ലാ മന്ത്രിമാരും കൂടി ഒരുമിച്ച് വിനോദയാത്രയ്ക്ക് പോകുന്നു, ചീഫ് സെക്രട്ടറിയെയും കൂടെ കൊണ്ടുപോകുന്നു, ഭരണം ബസ്സിലിരുന്ന് നടത്തും. അങ്ങനെ ഒരു സംഭവം ഈ നമ്മുടെ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പിന്നെ ഒരു സംസ്ഥാനത്തും ഉണ്ടായിട്ടില്ല. അത് കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ്. ഇവിടെ തന്നെ എത്രയോ ഗംഭീരന്മാരായ മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. തിരുവിതാംകൂർ സംസ്ഥാനവും പിന്നെ തിരുക്കൊച്ചി സംസ്ഥാനമായിരുന്ന കാലത്ത് പട്ടനാടുള്ള സാർ ഉണ്ടായിട്ടുണ്ട്, പനമ്പള്ളി ഉണ്ടായിട്ടുണ്ട്, എ ജെ ജോൺ ഉണ്ടായിട്ടുണ്ട്, സി കേശവൻ ഉണ്ടായിട്ടുണ്ട്. കേരള സംസ്ഥാനമായതിനു ശേഷം EMS ആർ ശങ്കർ അതുപോലെ അച്യുത മേനോൻ, കുറച്ച് ദിവസമൊക്കെയാണെങ്കിൽ പോലും CH മുഹമ്മദ് പോയ, കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി, AK ആനന്ദി ഇവരൊക്കെ മുഖ്യമന്ത്രിമാരായിരുന്നുണ്ട്. പക്ഷേ ആർക്കും ഇങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പോൾ ബാലൻ തന്നെ കേരളത്തിൽ 2 തവണ മന്ത്രിയായിരുന്ന ആളാണ്. പക്ഷേ 2 തവണ അദ്ദേഹത്തിന് ഈ ബസ് യാത്രയ്ക്കുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. കാരണം അന്ന് ആദ്യത്തെ തവണ VS മന്ത്രിസഭ വരുന്നത്, 2 തവണ 1st സർക്കാർ. അപ്പോൾ ഇവർക്ക് ആർക്കും ലഭിക്കാത്തൊരു അസുലഭമായ ഭാഗ്യമാണ് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിമാർക്ക് ലഭിച്ചിട്ടുള്ളത്. അത് നമ്മൾ അവരോട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഇത് ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു മുഹൂർത്തമാണ്. ഒരു മന്ത്രിസഭ പൂർണ്ണമായിട്ടും ഇങ്ങനെ വിനോദയാത്ര അല്ലെങ്കിൽ ഉല്ലാസയാത്ര സ്കൂളിൽ നിന്ന് പോകുന്ന എക്സ്കർഷനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ പോവുക എന്ന് പറഞ്ഞത് ഇതിനുമുണ്ടാവാത്തന്നെ ഇനി ഇതിനേക്കാൾ വലുത് പുറകെ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. ഇപ്പോൾ ഇന്ത്യ ഒരു സംസ്ഥാനത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെന്നാണ് ശ്രീ ജയശങ്കർ പറഞ്ഞത്. പക്ഷേ നമ്മുടെ CPM നേതാക്കൾ ഒക്കെ പറയുന്നത് മന്ത്രിമാരും എന്ന് പറഞ്ഞത് ലോകത്തിലാദ്യമായിട്ടാണെന്നാണ്.
അതെ, നമുക്ക് ലോകത്തിലേക്ക് പോകണമെങ്കിലും പറ്റി, ഇന്ത്യയിലെ കഴിഞ്ഞിട്ടുണ്ടല്ലോ ലോകത്തേക്ക് പോകാനായിട്ട്. ലോകത്തും ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം തലക്ക് കല്ലളി പോയ ആൾക്കാർ ഇവിടെ ഉള്ള പോലെ വേറൊരു സ്ഥലത്ത് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നലില്ല. ലോകത്തും ഉണ്ടായിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇന്ത്യയിലെ കാര്യത്തിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, 1947 ശേഷം, 47 മുമ്പുണ്ടായിട്ടില്ല ആ ഇങ്ങനൊരു സംഭവം. ഇതാ ഇതം പ്രഥമമായിട്ടാണ് ഞാൻ പറയാൻ വന്നത്. പക്ഷേ ഈ ബസ് എന്നുള്ളൊരു പ്രതീകമാണ്. നേരത്തെ കുമരകത്ത് ഒരു വിമുക്തഭടൻ വാങ്ങിച്ച ബസ്, അതുമായി ബന്ധപ്പെട്ട് CITU-ക്കാർ കൊടി കൂത്തിയ സംഭവം നമുക്ക് ഓർമ്മയില്ല. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അയാൾക്ക് ബസ് റോഡിലിറക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കോടതി ഉത്തരവുമായിട്ട് വന്ന ആ വിമുക്തഭടൻ്റെ കാരണത്ത് ഒരു CITU-ക്കാരനെ അടിക്കുന്നത് ലൈവായിട്ട് നമ്മളൊക്കെ കണ്ടു. പിന്നീട് ആ അയാളുടെ പേരിൽ, ആ CITU നേതാവിൻ്റെ പേരിൽ ഹൈക്കോടതി സ്വമേധയാ കോടതി അലക്ഷ്യ കേസെടുത്തു. അയാൾ കോടതിയിൽ വന്ന് മാപ്പ് പറഞ്ഞു, പോലീസ് സൂപ്രണ്ട് മാപ്പ് പറഞ്ഞു. ഇതിനപ്പുറത്ത് എന്ത് സംഭവിച്ചു? അപ്പം ഇന്നിപ്പോൾ ഇതേ സമയത്ത് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂർക്ക് റോബിൻ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എൻ്റെ അതിർത്തിക്കകത്ത് 4 സ്ഥലത്താണ് ഈ വണ്ടി തടഞ്ഞ് പരിശോധന നടത്തി. എന്തിനു വേണ്ടി പരിശോധന നടത്തി? ഇതിനു മുമ്പ് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ, നേരം പുലരുന്നതിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മോട്ടോർ വെഹിക്കിൾസ് ഉദ്യോഗസ്ഥന്മാർ കാക്കി യൂണിഫോം ഇട്ട് വാഹനം തടയുന്നു? ഞാൻ കണ്ടിട്ടില്ല. ഞാനീ സമയത്തും അസമയത്തും ഒക്കെ യാത്ര ചെയ്യുന്ന ആളാണ്. സൂര്യാസ്തമയത്തിന് ശേഷമോ അല്ലെങ്കിൽ സൂര്യോദയത്തിന് മുമ്പോ ഒരു മോട്ടോർ വെഹിക്കിൾസ് ഉദ്യോഗസ്ഥനെയും നമ്മൾ വഴി കണ്ടില്ല. പോലീസുകാരൊക്കെ ചിലപ്പോൾ വഴി തടഞ്ഞ് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ട്, അല്ലാതെ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെ കാണാറില്ല. അവരെന്തിനാണ് ഈ കൊച്ചു എളുപ്പം കാലത്ത് എഴുന്നേറ്റ് വന്നത്? ഈ ഒരു അംഗപരിമിതനായ വ്യക്തി നടത്തുന്ന ബസ് സർവീസ് തടയാനും അയാളുടെ ഉപജീവനം മുടക്കാനുമാണ്. അത് പത്തനംതിട്ടയിൽ നിന്ന് തിരുവല്ലയിലെത്തിയിട്ട് വേണമെങ്കിൽ തടയാമായിരുന്നു, അതുവരെ കാത്തുന്നില്ല. പത്തനംതിട്ടയിൽ നിന്ന് വിട്ട വഴിക്ക് തടഞ്ഞു, പാലയിലെത്തിയപ്പോൾ വീണ്ടും തടഞ്ഞു, അങ്കമാലയിലെത്തിയപ്പോൾ പിന്നെയും തടഞ്ഞു, പുതുക്കാട്ടെത്തിയപ്പോൾ പിന്നെയും തടഞ്ഞു. അപ്പോൾ പിന്നെ ജനങ്ങളെ കൊണ്ട് എത്തിയാൽ പറ്റും. ജനങ്ങൾ ഈ ബസ്സിൻ്റെ ഉടമസ്ഥന് പൂമാല അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു, അതുപോലെ മോട്ടോർ വെഹിക്കിൾസ് ഉദ്യോഗസ്ഥന്മാരെ കൂവി വിളിച്ചു. ഇനിയിപ്പോൾ നാളെ തിരിച്ചു വരുമ്പോൾ ഇത് തന്നെ ആവർത്തിക്കും. വാളയാർ ചുരം കടക്കുമ്പോൾ ആ ബസ് വീണ്ടും തടയും, തൃശ്ശൂരെത്തുമ്പോൾ പിന്നെയും തടയും, അങ്കമാലി എത്തുമ്പോൾ മൂന്നാമതും തടയും, പാലയിലെത്തുമ്പോൾ നാലാമതും തടയും, പത്തനംതിട്ട എത്തുമ്പോഴത്തേക്കും അതിൻ്റെ കാറ്റ് മിക്കവാറും വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഊരി വിടുക, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം DYFI-ക്കാരെ ഏറ്റെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു വലിയ വികസനം അല്ലേ. ഒരാൾ അയാളുടെ കിടപ്പാടം പണയം വെച്ച് ഒരു ബസ് സർവീസ് നടത്തിപ്പോൾ അതിന് കോടതി ഉത്തരവുണ്ടായിട്ട് പോലും തടയുക, അയാളെ ബുദ്ധിമുട്ടിക്കുക, അയാളുടെ കഞ്ഞൂടി പൊട്ടിക്കുക, എന്നിട്ട് ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൽ ആഡംബരം വളരെ കുറവാണ് എന്ന് പറയുകയും മാധ്യമപ്രവർത്തകരോട് കയറി പരിശോധിക്കാൻ പറയുന്നതിന് വലിയ ഹീറോയിസം ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സർക്കാരിന് ആർജവം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സംരംഭകനോട് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അയാളുടെ വാഹനം തടയാൻ ശ്രമിച്ച മോട്ടോർ വെഹിക്കിൾസ് ഉദ്യോഗസ്ഥന്മാരുടെ നടപടി എടുക്കുക ചെയ്യുന്നത്. ഇവരൊക്കെയാണ് ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായ.